ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതം ചൊവ്വാഗ്രഹത്തിലാണെന്ന് കണ്ടെത്തി. അതിൻ്റെ ഉയരവും വിസ്തൃതിയും കൃത്യമായി അളക്കുകയും മേഖല തിരിച്ചറിയുകയും ചെയ്തിരിക്കുന്നു നമ്മുടെ ശാസ്ത്രം. എവറസ്റ്റിനേക്കാൾ 3 ഇരട്ടി ഉയരം, ഫ്രാൻസിനേക്കാളും അമേരിക്കൻ സംസ്ഥാനമായ അരിസോണയേക്കാളും വിസ്തൃതമായ പ്രദേശം. പേര് ഒളിമ്പസ് മോൺസ്. നാം അധിവസിക്കുന്ന സൗരയൂഥത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതം. ചൊവ്വയുടെ മധ്യരേഖയുടെ സമീപത്ത് തർസീസ് മോണ്ടസ് എന്ന പേരിലാണ് ഈ അഗ്നിപർവ്വതം. ഡസൻ കണക്കിന് അഗ്നിപർവ്വതങ്ങളാണ് ഇവിടെയുള്ളത്. എല്ലാം ഭീമമായ വലിപ്പമുള്ളത്. അവയിൽ ഏറ്റവും വലുതാണ് ഒളിമ്പസ് മോൺസ്. 25 കിലോമീറ്റർ ഉയരം, 601 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതി. എവറസ്റ്റിൻ്റെ ഉയരം 8.8 കിലോമീറ്റർ മാത്രമാണെന്ന് ഓർക്കുക. ഹവായിയിലെ മൗന ലോവയാണ് ഭൂമിയിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതം. 10 കിലോമീറ്ററാണ് ഉയരം. മൗന ലോവയേക്കാളും 100 ഇരട്ടിയാണ് ഒളിമ്പസ് മോൺസിന് ഉള്ളിലുള്ളത്. ഭൂമിയിലേതുപോലെ ചൊവ്വയിൽ സമുദ്രമില്ലാത്തതിനാൽ അത്തരം കണക്കുകൾ ലഭ്യമല്ല. എന്നാൽ ശാസ്ത്രം സാങ്കല്പിക സമുദ്രനിരപ്പ് ചൊവ്വയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അരിയോയിഡ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഷീൽഡ് വോൾക്കാനോ ഗണത്തിൽപ്പെടുന്നതാണ് ഒളിമ്പസ് മോൺസ്. അഗ്നിപർവ്വതങ്ങളിൽ സ്ഫോടനത്തെ തുടർന്ന് മിനിറ്റുകൾക്കകം ലാവ പുറത്തേക്ക് വരികയാണല്ലോ പതിവ്. ഒരു നദിക്ക് സമാനമായി അത് ഒരു മേഖലയിലേക്ക് ഒഴുകും. ഇതിൽ നിന്നും വ്യത്യസ്തമായി അഗ്നിപർവ്വത ഗുഹാമുഖത്തിൻ്റെ എല്ലാ വശങ്ങളിലൂടെയും ലാവ സാവധാനം ഒഴുകുന്നതിനാലാണ് ഷീൽഡ് വോൾക്കാനോ എന്ന് കരുതാൻ കാരണം. അതിനാൽ പതുങ്ങിക്കിടക്കുന്ന അഗ്നിപർവ്വതമെന്നും ഇതിനെ പരാമർശിക്കാറുണ്ട്. 2.5 കോടി വർഷം മുമ്പ് സ്ഫോടനം സംഭവിച്ചിരിക്കാമെന്നാണ് ഇപ്പോൾ കരുതുന്നത്. അഗ്നിപർവ്വതം ഇപ്പോഴും പ്രവർത്തനക്ഷമമാണെന്നും സമീപ ഭാവിയിൽ ഇതിൽ നിന്നും ലാവ പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ടെന്നും കരുതപ്പെടുന്നു. ഒളിമ്പസ് മോൺസിലെ വിസ്ഫോടനം മൂലം 6 വിള്ളലുകൾ ഇവിടെ കാണാം. കാൽഡറാസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. 85 കിലോമീറ്റർ അകലമാണ് ഈ വിള്ളലുകൾ തമ്മിലുള്ളത്. ഒളിമ്പസ് മോൺസിൽ മാഗ്മ ഉൾക്കൊള്ളുന്ന ചേംബറുകളിൽ നിന്നും ലാവ പൂർണ്ണമായി പുറത്തുപോയെന്നാണ് കരുതുന്നത്. ഇതുമൂലം പുറന്തോടിൻ്റെ ഭാരം താങ്ങാൻ കഴിയാതെ വരുന്നു. അഗ്നിപർവ്വതത്തിൻ്റെ പുറംഭാഗമായ നീണ്ട കിഴുക്കാന്തൂക്കായ മലഞ്ചരിവ് 10 കിലോമീറ്റർ ഉയരത്തിലാണ്. ഒളിമ്പസ് മോൺസിന് അധികം പ്രായമായിട്ടില്ലെന്നാണ് കരുതുന്നത്. കോടിക്കണക്കിന് വർഷം മുമ്പാണ് ഇതിൻ്റെ ചില ഭാഗങ്ങൾ രൂപപ്പെട്ടത്. എന്നാൽ മറ്റ് ചില ഭാഗങ്ങളാകട്ടെ ലക്ഷക്കണക്കിന് വർഷം മുമ്പ് രൂപം കൊണ്ടതാണെന്ന് കരുതുന്നു. ഏറ്റവും കുറഞ്ഞത് 40 ലക്ഷം വർഷം മുമ്പ് ഇത് രൂപപ്പെട്ടുവെന്നാണ് കരുതുന്നത്. മഞ്ഞിൽ മൂടിയ പാറക്കഷ്ണങ്ങളും ഇതിലുണ്ടെന്ന് കരുതുന്നു. ഒളിമ്പസ് മോൺസ് രൂപപ്പെട്ട വിധം എന്താകാമെന്ന് നോക്കാം. ഭൂമിക്ക് പകരം എന്തുകൊണ്ടാകാം ചൊവ്വയിൽ ഇത്രയും വലിയ അഗ്നിപർവ്വതം രൂപപ്പെട്ടത്? ടെക്ടോണിക് പ്ലേറ്റുകൾ ഇല്ലാത്തത് ഒരു കാരണമാകാമെന്നതാണ് ശാസ്ത്ര നിലപാട്. ഭൂമിയുടെ അന്തർഭാഗത്ത് ലാവ നിലനിൽക്കുന്നതിന് സമാനമാകാം ചൊവ്വയിലും. ഭൂമിയുടെ പുറന്തോട് ചലിക്കുന്നതിനാൽ ലാവയുടെ രൂപീകരണം അത് തടയുന്നു. ഹവായ് ദ്വീപ് ഉണ്ടാകാൻ കാരണം ഭൂമിയുടെ അന്തർഭാഗത്തെ പാളികളിൽ ഒന്നിന് സംഭവിച്ച സ്ഥാന ചലനമാണ്. ഓരോ സ്ഫോടനവും ഓരോ സ്ഥലത്ത് ദ്വീപുകൾ രൂപപ്പെടാൻ കാരണമായി. അതാണ് ഹവായ് ദ്വീപുകളുടെ എണ്ണം കൂടാൻ കാരണം. ഒളിമ്പസ് മോൺസിലെ ലാവ തർസീസ് എന്ന് പേരിട്ട മേഖലയിലേക്ക് ഒഴുകിയെന്നാണ് കരുതുന്നത്. ചൊവ്വയുടെ അന്തർഭാഗത്തെ പാളികളുടെ ചലനം തീരെ കുറവാണ്.
അകക്കാമ്പും ഹോട്ട്സ്പോട്ടും ചലിക്കുന്നില്ല എന്ന് തന്നെ കരുതാം. പുറത്തു വരുന്ന ലാവ പല മേഖലകളിലേക്ക് പോകാതെ ഒരു പ്രദേശത്ത് മാത്രം കെട്ടിക്കിടക്കുന്നു. അതിനാലാണ് ദ്വീപുകൾക്ക് സമാനമായ പ്രദേശം രൂപം കൊള്ളാത്തത്. ഒളിമ്പസ് മോൺസിന് സമീപത്തുള്ള മറ്റ് 3 അഗ്നിപർവ്വതങ്ങളും ഭീമാകാരമാണ്. നഖലൈറ്റ് ഉൽക്കാശിലകൾ പരിശോധിച്ചതിൽ നിന്നും ചൊവ്വയിലെ അഗ്നിപർവ്വതം സംബന്ധിച്ച് നമുക്ക് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനായിട്ടുണ്ട്. 9 കോടി വർഷത്തിനിടെ 4 തവണ സ്ഫോടനം സംഭവിച്ചതായി നഖലൈറ്റ് പഠനത്തിലൂടെ വ്യക്തമായി. 11 കോടി വർഷം മുമ്പ് ചൊവ്വാഗ്രഹത്തിൽ ഇടിച്ചിറങ്ങിയ ഒരു ഭീമാകാരമായ പാറയിൽ നിന്നും ഉൽക്കാശിലകൾ ലഭിച്ചതായും ശാസ്ത്രം വ്യക്തമാക്കുന്നു. ഒളിമ്പസ് മോൺസ് ഉൾപ്പെടെയുള്ള അഗ്നിപർവ്വതങ്ങളിലെത്തി വിവരങ്ങൾ ശേഖരിക്കാനുള്ള റോവറുകളെക്കുറിച്ച് ഇനി ശാസ്ത്രലോകം ആലോചിക്കും. ചൊവ്വയിലെ 11 പാറകൾ പരിശോധിച്ചപ്പോൾ 10 എണ്ണം 5 കോടി വർഷം പഴക്കമുള്ളതാണെന്ന് വ്യക്തമായി. എന്നാൽ NWA 7635 എന്ന് രേഖപ്പെടുത്തിയ പാറ 240 കോടി വർഷം പഴക്കമുള്ളതാണെന്ന് വ്യക്തമായി. 2 കോടി വർഷമായി തുടർച്ചയായി പ്രവർത്തിക്കുന്ന അഗ്നിപർവ്വതം ചൊവ്വയിലുണ്ടെന്ന് ശാസ്ത്രം കരുതുന്നു. ഭൂമിയിൽ ഒരിക്കൽ പോലും സമാന നില ഉണ്ടായിട്ടില്ല. 19-ാം നൂറ്റാണ്ടിൽ ഇറ്റാലിയൻ ബഹിരാകാശ ഗവേഷകൻ ജിയവന്നി സപറല്ലി 22 സെന്റിമീറ്റർ വലുപ്പമുള്ള ടെലിസ്കോപ്പ് ഉപയോഗിച്ച് ചൊവ്വയെ പഠിച്ചിരുന്നു. തർസീസ് മോണ്ടസിലെ അഗ്നിപർവ്വതങ്ങളെക്കുറിച്ച് അന്നേ ശാസ്ത്രം മനസ്സിലാക്കിയിരുന്നു. 1971-ൽ നാസയുടെ മറൈനർ 9 ചൊവ്വയിൽ എത്തിയപ്പോൾ ഈ അഗ്നിപർവ്വതത്തിൻ്റെ മുഖം കൃത്യമായി തിരിച്ചറിഞ്ഞു. ചൊവ്വയുടെ നേർത്ത അന്തരീക്ഷവും പൊടിപടലം നിറഞ്ഞ അന്തരീക്ഷവും റോവറുകളുടെ പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകാം. അതെന്തായാലും അടുത്ത ചില പതിറ്റാണ്ടുകളിൽ സജീവമാകാൻ സാധ്യതയുള്ള ചൊവ്വാഗ്രഹത്തിലെ വിനോദസഞ്ചാര രംഗത്ത് ഏറ്റവും അധികം പ്രാധാന്യം ലഭിക്കുക ഒളിമ്പസ് മോൺസ് അഗ്നിപർവ്വതത്തിനാകും. 2042-ൽ ചൊവ്വയിലേക്ക് സന്ദർശനം ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. കൂടുതൽ മികച്ച പഠനഫലം വൈകാതെ ലഭിക്കും. കാരണം യൂറോപ്യൻ മാർസ് എക്സ്പ്രസ് ഓർബിറ്ററിൽ ഹൈ റെസല്യൂഷൻ സ്റ്റീരിയോ ക്യാമറ സ്ഥാപിക്കുകയാണ്. അഗ്നിപർവ്വതത്തിൻ്റെ മികച്ച ദൃശ്യം ലഭിക്കുന്നതിന് ആണിത്. കാത്തിരിക്കാം ആ കാഴ്ചകൾക്കായി.